Hi guys, welcome back to my YouTube channel ROVER. Detailed color pencil drawing ചെയ്യാൻ വേണ്ടി ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഗ്രിഡ് മെത്തേഡാണ്. ഗ്രിഡ് മെത്തേഡിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമ്മൾ ഔട്ട്ലൈൻ ആണ് ഇടുന്നത്. ഔട്ട്ലൈൻ ഇടുമ്പോൾ മാക്സിമം തിൻ ലൈൻസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കളറിങ് സ്റ്റാർട്ട് ചെയ്യാണ്. കളറിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പാർട്സായി മീഡിയം ലെവലിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് വരണം ചെയ്യാറ്. എന്നിട്ട് ലാസ്റ്റാണ് നമ്മളെല്ലാം കൂടി ഫുൾ പക്ക ഫിനിഷ് ആക്കാറ്. ഏതൊക്കെ കളേഴ്സ് യൂസ് ചെയ്യാറെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അതിന് പ്രോപ്പർ ഉത്തരം പറയാൻ പറ്റില്ല, കാരണം ഞാൻ പല ടൈമിൽ പല കളേഴ്സ് യൂസ് ചെയ്യാം. ലാസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് കളർ പെൻസിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഞാൻ പ്രിസ്മകളർ പ്രീമിയർ എന്ന മോഡലാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് നമ്മൾ സെക്കൻഡ് ലെയർ ഡീറ്റെയിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ലെയർ കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ ഒറിജിനൽ ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറ്. കാരണം നമ്മൾ കണ്ണിൻ്റെ മൂക്കിൻ്റെ ചുണ്ടിൻ്റെ എന്തെങ്കിലും ഒരു പൊസിഷൻ മാറിയിട്ടുണ്ടെന്ന് പ്രോപ്പറായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാറ്. തോമാച്ചാ ഹലോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എന്റെ പേര് സെബിൻ. വെൽക്കം ടു മൈ ചാനൽ ഫിഷിംഗ് ഫ്രീക്സ്. ഞങ്ങൾ